2006 ഇൽ പുറത്തിറങ്ങിയ സ്പൈക്ക് ലീ സംവിധാനം ചെയ്ത ത്രില്ലിംഗ് ക്രൈം ഡ്രാമയാണ് ഇൻസൈഡ് മാൻ. ഡെൻസൽ വാഷിംഗ്ടൺ, ക്ലൈവ് ഓവൻ, ജോഡി ഫോസ്റ്റർ എന്നിവർ അഭിനയിക്കുന്ന ഒരു ബാങ്ക് തട്ടിപ്പിന്റെ കഥയാണ് ഇൻസൈഡ് മാൻ. ഒരു സംഘം കൊള്ളക്കാർ മാൻഹട്ടൻ ബാങ്കിൽ പ്രവേശിച്ച് ജീവനക്കാരെയും ഇടപാടുകാരെയും ബന്ദികളാക്കുന്ന സംഘർഷഭരിതമായ രംഗത്തോടെയാണ് ചിത്രം ആരംഭിക്കുന്നത്. ഡിറ്റക്ടീവ് കീത്ത് ഫ്രേസിയറെ ഡെൻസൽ വാഷിംഗ്ടൺ അവതരിപ്പിച്ചത് കൊള്ളക്കാരുമായി ചർച്ച നടത്താനും സാഹചര്യം സമാധാനപരമായ ഒരു പരിഹാരത്തിലേക്ക് കൊണ്ടുവരാനും സംഭവസ്ഥലത്തേക്ക് വിളിക്കുന്നു. ഫ്രേസിയറും സംഘവും കവർച്ചക്കാരുടെ ഉദ്ദേശ്യങ്ങൾ കണ്ടുപിടിക്കാൻ ശ്രമിക്കുമ്പോൾ ഒരു ലളിതമായ ബാങ്ക് കവർച്ചയേക്കാൾ കൂടുതൽ കാര്യങ്ങൾ നടക്കുന്നുണ്ടെന്ന് വ്യക്തമാകും. മറ്റ് കവർച്ച സിനിമകളിൽ നിന്ന് ഇൻസൈഡ് മാനെ വ്യത്യസ്തമാക്കുന്നത് അതിന്റെ സങ്കീർണമായ ഇതിവൃത്തവും വിശദാംശങ്ങളിലേക്കുള്ള ശ്രദ്ധയുമാണ്. ഫ്ളാഷ് ബാക്കുകളിലൂടെയും രേഖീയമല്ലാത്ത കഥപറച്ചിലൂടെയും കഥ പറയപ്പെടുന്നു. ഇത് എന്താണ് സംഭവിക്കുന്നതെന്ന് ഒരുമിച്ച് ചേർക്കാൻ ശ്രമിക്കുമ്പോൾ പ്രേക്ഷകരെ അവരുടെ ഇരിപ്പിടത്തിന്റെ അരികിൽ നിർത്തുന്നു. കഥാപാത്രങ്ങൾ നന്നായി വികസിപ്പിച്ചിരിക്കുന്നു. സംഭാഷണം സ്മാർട്ടും രസകരവുമാണ്. ആകർഷകവും ചിന്തോദ്ദീപകവുമായ ഒരു സിനിമയാക്കുന്നു. ഇൻസൈഡ് മാൻ എന്ന ചിത്രത്തിലെ അഭിനയം മികച്ചതാണ്. പ്രത്യേകിച്ച് ഡെൻസൽ വാഷിംഗ്ടണിന്റെയും ക്ലൈവ് ഓവന്റെയും. ഡിറ്റക്ടീവ് ഫ്രേസിയർ എന്ന കഥാപാത്രത്തിന് വാഷിംഗ്ടൺ ഒരു തീവ്രതയും ആകർഷണീയതയും നൽകുന്നു. അതേസമയം ഓവൻ പ്രധാന കൊള്ളക്കാരനായി രസകരമായതും കണക്കുകൂട്ടിയതുമായ പ്രകടനം നൽകുന്നു. ജോഡി ഫോസ്റ്ററിന്റെ കഥാപാത്രം നിഗൂഢവും ശക്തവുമായ ഫിക്സർ. ഇതിനകം സങ്കീർണമായ പ്ലോട്ടിലേക്ക് ഗൂഢാലോചനയുടെ ഒരു അധിക പാളി ചേർക്കുന്നു. മൊത്തത്തിൽ ഇൻസൈഡ് മാൻ നന്നായി രൂപകൽപ്പന ചെയ്തതും ആവേശകരവുമായ ഒരു ക്രൈം ത്രില്ലറാണ്. അത് കാഴ്ചക്കാരെ അവസാനം വരെ ഉവിച്ചുകൊണ്ടിരിക്കുന്നു. സ്പൈക്ക് ലീയുടെ സംവിധാനവും അഭിനേതാക്കളുടെ മികച്ച പ്രകടനവും കൂടിച്ചേർന്ന് ഇത് മിസ് ചെയ്യപ്പെടാത്ത ഒരു സിനിമയാക്കി മാറ്റുന്നു. നിങ്ങൾ ഹീസ്റ്റ് സിനിമകളുടെയോ ക്രൈം നാടകങ്ങളുടെയോ ആരാധകനാണെങ്കിൽ ഇൻസൈഡ് മാൻ തീർച്ചയായും കാണേണ്ടതാണ്.